നമസ്കാരം. ഇന്ത്യയെ പ്രശംസിച്ച് പ്രസ്താവനയുമായി പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ രംഗത്ത്. ഇന്ത്യൻ പാസ്പോർട്ടിനെ ലോകം ബഹുമാനിക്കുന്നുവെന്നാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ പ്രസ്താവന. ഇമ്രാൻഖാന്റെ പ്രസ്താവനയെ ഇന്ത്യ സ്വാഗതം ചെയ്തു. സ്വതന്ത്ര വിദേശ നയം പിന്തുടരുന്നതിൽ ഇന്ത്യയെ പ്രശംസിച്ച് ഇമ്രാൻഖാൻ നേരത്തെ രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയുടെ വിദേശ നയം നോക്കൂ, അവർ എല്ലാവരോടും സംസാരിക്കുന്നു. ഇന്ത്യൻ പാസ്പോർട്ടിന് നൽകുന്ന ബഹുമാനവും പാകിസ്ഥാൻ പാസ്പോർട്ടിന് നൽകുന്ന ബഹുമാനവും താരതമ്യം ചെയ്തു നോക്കൂ. എല്ലാവരുമായും സൗഹൃദം പുലർത്തണം എന്നതായിരിക്കണം നമ്മുടെ വിദേശ നയം, ഇമ്രാൻഖാൻ പറഞ്ഞു. അതേസമയം ഇന്ത്യയെ പുകഴ്ത്തി സംസാരിച്ച ഇമ്രാൻഖാനെതിരെ പാകിസ്ഥാൻ പ്രതിപക്ഷം രൂക്ഷമായ വിമർശനവുമായി രംഗത്തു വന്നു. ഇമ്രാൻഖാൻ്റേത് ഇതുവരെ ഉള്ളതിൽ വെച്ച് ഏറ്റവും വിചിത്രമായ പ്രസ്താവനയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ഷെഹബാസ് ഷെരീഫ് പറഞ്ഞത്. പാകിസ്ഥാനെതിരെ ഇന്ത്യ തീവ്രവാദം ആരോപിക്കുകയാണെന്നും ഇന്ത്യൻ ഭരണകൂടം കാശ്മീരികളുടെ സംസ്ഥാന പദവി കവർന്നെടുത്തുവെന്നും ഷെഹബാസ് ഷെരീഫ് ആരോപിച്ചു. എന്നാൽ അമേരിക്കയെ പരോക്ഷമായി വിമർശിച്ചും ഇന്ത്യയെ പുകഴ്ത്തുകയുമാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ചെയ്തത്. അമേരിക്കയുടെയും യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളുടെയും ഉപരോധം നിലനിൽക്കുന്നതിനിടെയും റഷ്യയിൽ നിന്ന് ക്രൂഡ് ഓയിൽ വാങ്ങാനുള്ള തീരുമാനത്തെയാണ് ഖാൻ സൂചിപ്പിച്ചത്. ഇന്ത്യയ്ക്ക് സ്വതന്ത്രമായ ഒരു നിലപാട് വിദേശ ബന്ധങ്ങളുടെ കാര്യത്തിലുണ്ടെന്നാണ് അമേരിക്ക ഇതിനെ വിശേഷിപ്പിച്ചതെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. തന്റെ റഷ്യൻ സന്ദർശനത്തിൽ ശക്തരായ ഒരു രാജ്യം അസന്തുഷ്ടരാണ് അമേരിക്കയെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ട് ഖാൻ പറഞ്ഞു. പാകിസ്ഥാനിൽ പ്രതിപക്ഷ പാർട്ടികളും നേതാക്കളും രാജ്യ താൽപര്യത്തിനെതിരായി നിൽക്കുന്നു. ഇതിന് കാരണം അവരുടെ വൻകിട നിക്ഷേപങ്ങൾ അമേരിക്കൻ ബാങ്കുകളിലാണെന്നും ഖാൻ കൂട്ടിച്ചേർത്തു. അതേസമയം പ്രധാനമന്ത്രിയെ കൊലപ്പെടുത്താൻ നീക്കം നടന്നുവെന്നും സുരക്ഷാ സേനയുടെ റിപ്പോർട്ടുകളെ തുടർന്ന് അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരിക്കുകയാണെന്നും പാകിസ്ഥാനിലെ ക്യാബിനറ്റ് മന്ത്രി വവാദ് ചൌധരി ട്വീറ്റ് ചെയ്തു. പാകിസ്ഥാനിൽ കടുത്ത പ്രതിസന്ധിയാണ് ഇമ്രാൻഖാൻ നേരിടുന്നത്. ഇമ്രാൻഖാനെതിരെയുള്ള അവിശ്വാസ പ്രമേയം ചർച്ച ചെയ്യും. അതിനിടെ തനിക്കെതിരെയുള്ള പ്രതിപക്ഷ നീക്കത്തിന് പിന്നിൽ വിദേശ ശക്തിയാണെന്ന് ഇമ്രാൻഖാൻ ആരോപിക്കുകയുണ്ടായി. ഒരു വിദേശ രാജ്യം തന്നെ പുറത്താക്കാൻ ഇടപെട്ടുവെന്ന് അമേരിക്കയുടെ പേരെടുത്തു പറയാതെ ഇമ്രാൻഖാൻ ആരോപിച്ചു. റഷ്യ സന്ദർശിച്ച പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി ചർച്ച നടത്തിയതിന്റെ പേരിലാണ് തനിക്കെതിരെ ആ രാജ്യം തിരിഞ്ഞതെന്നും ഇമ്രാൻഖാൻ പറഞ്ഞു. ഇമ്രാൻ സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയത്തിൽ ഉടൻ വോട്ടെടുപ്പ് വേണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്കും വോട്ടെടുപ്പിനുമായി ഡെപ്യൂട്ടി സ്പീക്കർ ക്വാസിം സുരി ഞായറാഴ്ച 11 വരെ സഭ നിർത്തിവച്ചു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.